അസ്സലാമലൈക്കും വറഹ്മത്തുള്ള. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, അന്നഹ്വുൽ വാലിഹ് എന്നുള്ള നമ്മുടെ കിതാബിലെ നാലാമത്തെ പാഠമാണ് നമുക്ക് അടുത്തതായി പഠിക്കുവാനുള്ളത്. പാഠത്തിൻ്റെ പേര് മവാലിഉ ഫതിഹി ഹംസത്തി അന്ന എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ പാഠത്തിൽ നവാസിഹുകളെക്കുറിച്ച് പരിചയപ്പെട്ടിരുന്നു. നവാസിഹ് എന്ന് പറഞ്ഞാൽ മുബ്തദയുടെയും ഖബറിൻ്റെയും ഇഅ്റാബ് മാറ്റാൻ കഴിയുന്ന പദങ്ങൾക്കാണ് പറയുന്നത്. അതിൽപ്പെട്ട ഒരു ഇനമാണ് ഇന്ന വ അഖവാത്തുഹ എന്നുള്ളത്, അല്ലേ? ഇന്ന വ അഖവാത്തുഹയിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണമാണ് ഇന്ന, അന്ന എന്നീ രണ്ട് ഹർഫുകൾ, അല്ലേ? അപ്പോൾ ഈ ഇന്ന എന്നുള്ളതും അന്ന എന്നുള്ളതും ഇവിടെയുള്ള ഹംസയ്ക്ക് എപ്പോഴാണ് ഫത്ഹ് നൽകപ്പെടുക, എപ്പോഴാണ് കസ്ര നൽകപ്പെടുക എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് പഠിക്കുവാനുള്ളത് മവാലിഉ ഫത്ഹ് ഹംസത്തി അന്ന. അന്ന എന്നുള്ളതിലെ ഹംസക്ക് ഫത്ഹ് വരുന്ന സ്ഥലങ്ങൾ എന്നുള്ളതാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. ഏതായാലും ആദ്യമായി നമുക്ക് ഉദാഹരണങ്ങളിലേക്ക് കടക്കാം. എട്ട് ഉദാഹരണങ്ങളാണ് വ്യത്യസ്ത രീതിയിൽ അവിടെ നൽകപ്പെട്ടിട്ടുള്ളത്. അവയൊന്ന് വായിച്ചു നോക്കാം. അൽ അംസിലത്തു. ഒന്നാമത്തെ ഉദാഹരണം, യസുറുനി അന്നക മുത്തീഉൻ. രണ്ട്, യുഅലിമുനി അന്നൽ ഗുബാറ കസീറുൻ. മൂന്ന്, അതമന്ന അന്നൽ ഖമറ ത്വാലിഉൻ. നാല്, അലിംതു അന്നൽ ഖിത്താറ മുതഹദ്ദിഖുൻ. അഞ്ച്, ളുന്ന അന്നൻ നതീജത ഹസനതുൻ. ആറ്, ഉരിഫ അന്ന സാരിഖ ജരീഉൻ. ഏഴ്, അഅ്തൈതുഹു ലിഅന്നഹു ഫഖീറുൻ. എട്ട്, ലാ ശക്ക ഫി അന്നൽ അദബ വാജിബുൻ. ഓക്കെ, അപ്പോൾ ഈ എട്ട് ഉദാഹരണങ്ങളും നമ്മൾ വായിച്ചു കഴിഞ്ഞു. ഈ എട്ട് ഉദാഹരണത്തിലും നമുക്ക് അന്ന എന്നുള്ള ഹർഫ്, ആ പദം കാണാവുന്നതാണ്, അല്ലേ? അന്ന എന്നുള്ളതിലൊക്കെ അവിടെ ഹംസക്ക് ഫത്ഹാണ് നൽകപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നുള്ളതുപോലെ ഓരോ ജുംലയുടെയും നേരെയായിട്ട് ബ്രാക്കറ്റിലായിട്ട് മറ്റൊരു ജുംല കൂടി, സമാനമായിട്ടുള്ള മറ്റൊരു ജുംല കൂടി നമുക്ക് കാണാൻ കഴിയും, അല്ലേ? യസുറുനി അന്നക മുത്തീഉൻ എന്നുള്ളതിനു നേരെ യസുറുനി ഇതാഅതുക എന്ന് കാണാം. യുഅലിമുനി അന്നൽ ഗുബാറ കസീറുൻ എന്നുള്ളതിനു നേരെ യുഅലിമുനി കസ്റത്തുൽ ഗുബാരി എന്നൊക്കെ നമുക്ക് കാണാം, അല്ലേ? ഏതായാലും നമുക്ക് ആദ്യമായിട്ട് ഈ ജുംലകളൊക്കെ ഒന്ന് അർത്ഥം വെച്ച് നോക്കാം. യസുറുനി എന്ന് പറഞ്ഞാൽ എന്നെ സന്തോഷിപ്പിക്കുന്നു എന്നാണ് അർത്ഥം. സറ എന്നാൽ സന്തോഷിപ്പിച്ചു എന്നാണ് അർത്ഥം. അതിൻ്റെ മുലാരി ആണ് യസുറു, സന്തോഷിപ്പിക്കുന്നു. നീ എന്നെ സന്തോഷിപ്പിക്കുന്നു. അന്നക, തീർച്ചയായിട്ടും നീ. മുത്തീഉൻ, അനുസരണയുള്ളവനാണ്. അപ്പോൾ നീ അനുസരണയുള്ളവനാണ് എന്നുള്ള കാര്യം എന്നെ സന്തോഷിപ്പിക്കുന്നുവെന്നാണ് യസുറുനി അന്നക മുത്തീഉൻ എന്ന് പറഞ്ഞാലുള്ള അർത്ഥം. ഓക്കെ, ഇനി രണ്ടാമത്തേത് യുഅലിമുനി അഅലമ എന്ന് പറഞ്ഞാൽ വേദനിപ്പിച്ചു എന്നാണ് അർത്ഥം. അതിൻ്റെ മുലാരി ആണ് യുഅലിമു, വേദനിപ്പിക്കുന്നു. യുഅലിമുനി, എന്നെ വേദനിപ്പിക്കുന്നു. അന്നൽ ഗുബാറ, തീർച്ചയായിട്ടും പൊടിപടലം. കസീറുൻ, ധാരാളമാണ്. അപ്പോൾ പൊടിപടലം ധാരാളമാണ് എന്നുള്ളത് എന്നെ വേദനിപ്പിക്കുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ ജുംലയുടെ അർത്ഥം. ഇനി മൂന്നാമത്തേത് അതമന്ന, ഞാൻ ആഗ്രഹിക്കുന്നു. തമന്ന എന്നാൽ ആഗ്രഹിച്ചു എന്നാണ്. അതമന്ന എന്ന് പറഞ്ഞാൽ ഞാൻ ആഗ്രഹിക്കുന്നു. അന്നൽ ഖമറ, തീർച്ചയായിട്ടും ചന്ദ്രൻ. ത്വാലിഉൻ, ഉദിച്ചതാണ് എന്ന്, അതായത് ചന്ദ്രൻ ഉദിക്കുന്നതാകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെന്നർത്ഥം. ഇനി നാലാമത്തേത് അലിംതു, ഞാൻ മനസ്സിലാക്കി, ഞാൻ അറിഞ്ഞു. അന്നൽ ഖിത്താറ, തീർച്ചയായിട്ടും ട്രെയിന്, തീവണ്ടി. മുതഹർരിക്കും, ചലിക്കുന്നതാണ്. അപ്പോൾ തീവണ്ടി ചലിക്കുന്നതാണ് എന്ന് ഞാൻ അറിഞ്ഞു, മനസ്സിലാക്കി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി അഞ്ചാമത്തേത് ളുന്ന. ളന്ന എന്നാൽ ഭാവിച്ചു എന്നാണല്ലോ അർത്ഥം. ളുന്ന, ഭാവിക്കപ്പെട്ടു. അന്നന്നതീജത, തീർച്ചയായിട്ടും റിസൾട്ട്. ഹസനത്തുൻ, നല്ലതാണ് എന്ന്, റിസൾട്ട് പോസിറ്റീവാണ് എന്ന് ഭാവിക്കപ്പെട്ടു എന്നാണ് അഞ്ചാമത്തെ ജുംലയുടെ അർത്ഥം. ഇനി ആറാമത്തേത് ഉരിഫ, അറിയപ്പെട്ടു. അന്ന സാരിഖ, തീർച്ചയായിട്ടും കള്ളൻ. ജരീഉൻ, ജരീഉൻ എന്ന് പറഞ്ഞാൽ ധൈര്യശാലി എന്നാണ് അർത്ഥം. അപ്പോൾ കള്ളൻ ധൈര്യശാലിയാണ് എന്ന് അറിയപ്പെട്ടു എന്നാണ് ആറാമത്തെ ജുംലക്കുള്ള അർത്ഥം. ഇനി ഏഴാമത്തേത് അഅ്തൈതുഹു. അഅ്ത എന്നാൽ നൽകി എന്നാണ് അർത്ഥം. അഅ്തൈതുഹു, ഞാൻ അവന് നൽകി. ലിഅന്നഹു, കാരണം അവൻ. ഫഖീറുൻ, പാവപ്പെട്ടവനാണ്. അപ്പോൾ അവൻ പാവപ്പെട്ടവനായത് കാരണത്താൽ ഞാനവന് നൽകി, സഹായിച്ചു എന്നാണ് ഈ ജുംലയുടെ അർത്ഥം.
ഇനി ഏഴാമത്തത് ലാ ഷക്ക ഒരു സംശയവും ഇല്ല ഷക്കുൻ എന്നാൽ സംശയം എന്നാണ് ലാ ഷക്ക ഒരു സംശയവും ഇല്ല ഫി അന്നൽ അദബ തീർച്ചയായിട്ടും മര്യാദ ആണ് എന്നുള്ളതിൽ വാജിബുൻ നിർബന്ധമാണ് എന്നുള്ളതിൽ അപ്പോൾ മര്യാദ കാണിക്കൽ നിർബന്ധമാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല എന്നാണ് എട്ടാമത്തെ ജുംലയുടെ ആശയം ഓക്കെ ഏതായാലും ഇതിനോടകം നമ്മൾ അന്ന എന്നുള്ള പദം വന്ന എട്ട് ജുംലകൾ മനസ്സിലാക്കി കഴിഞ്ഞു അല്ലേ എന്നാൽ ഈ എട്ട് ജുംലകളെയും നമുക്ക് മറ്റൊരു രൂപത്തിൽ പറയാവുന്നതാണ് അതായത് അന്ന എന്നുള്ളതിന് ശേഷം അതിൻ്റെ ഒരു ഇസ്മ വരും പിന്നീട് അതിൻ്റെ ഖബർ വരും എന്ന് നമുക്കറിയാമല്ലോ ആദ്യത്തെ ജുംലയിൽ അന്നക്ക മുത്തിയോൺ എന്നുള്ളയിടത്ത് ആ ക എന്നുള്ളതാണ് അന്നയുടെ ഇസ്മായിട്ട് വരുന്നത് മുത്തിയോൺ എന്നുള്ളതാണ് ഖബറായിട്ട് വരുന്നത് അല്ലേ ഇനി രണ്ടാമത്തതിൽ അന്നൽ ഖുബാറ കസീറുൻ എന്നുള്ളയിടത്ത് ഖുബാറ എന്നുള്ളതാണ് അന്നയുടെ ഇസ്മായിട്ട് വരുന്നത് കസീറുൻ എന്നാണ് ഖബറായിട്ട് വരുന്നത് അങ്ങനെ ഓരോന്ന് നമുക്കറിയാമല്ലോ ഏതായാലും ഈ അന്ന എന്നുള്ളതുപോലെ അതിൻ്റെ ഇസ്മ ഖബർ എന്നിവ മൂന്നും കൂട്ടിയിട്ട് നമുക്കൊരു മസ്ദറാക്കാൻ കഴിയുന്നുണ്ടോ ഇല്ലയോ എന്നാണ് അടുത്തതായിട്ട് നമുക്ക് പരിചയപ്പെടാനുള്ളത് അപ്പോൾ ആദ്യത്തെ ജുംലയിൽ യസുറുനി അന്നക്ക മുത്തിയോൺ എന്ന് പറഞ്ഞാൽ നീ അനുസരണയുള്ളവനാണ് എന്നത് എന്നെ സന്തോഷിപ്പിക്കുന്നുവെന്നാണല്ലോ അതിന് നമുക്ക് വേണമെങ്കിൽ മറ്റൊരു രൂപത്തിൽ പറയാം എന്താണത് നിന്റെ അനുസരണ എന്നെ സന്തോഷിപ്പിക്കുന്നുവെന്ന് പറയാം അല്ലേ ആ ഒരു രൂപത്തിലാണ് ഇവിടെ ബ്രാക്കറ്റിൽ നൽകിയിട്ടുള്ളത് യസുറുനി ഇതാഅതുക നിന്റെ അനുസരണ എന്നെ സന്തോഷിപ്പിക്കുന്നു ഓക്കെ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ അന്നക്ക മുത്തിയോൺ എന്നുള്ള അന്ന എന്നുള്ള ഹർഫും പിന്നീട് അതിൻ്റെ ഇസ്മും പിന്നീട് വന്ന അതിൻ്റെ ഖബറും ഇവ മൂന്നും കൂടെ ചേർത്തിയിട്ട് നമുക്കൊരു മസ്തറാക്കാൻ സാധിക്കുന്നുണ്ട് അല്ലേ യസുറുനി അന്നക്ക മുത്തിയോൺ എന്നുള്ളതിനെ നമുക്ക് യസുറുനി ഇതാഅതുക എന്നുള്ള ഒരു മസ്തറാക്കാൻ നമുക്കവിടെ സാധിക്കുന്നുണ്ട് അല്ലേ ഇനി രണ്ടാമത്തെ ജുംല നോക്കിയാലോ യുഅലിമുനി അന്നൽ ഖുബാറ കസീറുൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം പൊടിപടലം ധാരാളമുണ്ട് എന്നത് എന്നെ വേദനിപ്പിക്കുന്നുവെന്നാണല്ലോ അതിനെ ഒന്നുകൂടെ നമ്മൾ മാറ്റി പറഞ്ഞാൽ എങ്ങനെ നമുക്ക് പറയാം പൊടിപടലത്തിൻ്റെ ആധിക്യം എന്നെ വേദനിപ്പിക്കുന്നുവെന്ന് പറയാം അല്ലേ പൊടിപടലം ധാരാളമുണ്ട് എന്നത് എന്നെ വേദനിപ്പിക്കുന്നു അങ്ങനെ മസ്തറാക്കിയ ഉദാഹരണമാണ് അവിടെ ബ്രാക്കറ്റിൽ കാണുന്നത് യുഅലിമുനി എന്നെ വേദനിപ്പിക്കുന്നു കസ്റത്തുൽ ഖുബാരി പൊടിപടലത്തിൻ്റെ ആധിക്യം ഓക്കെ അപ്പോൾ അന്നൽ ഖുബാറ കസീറുൻ എന്നുള്ളതിന് ഇവിടെ കസ്റത്തുൽ ഖുബാരി എന്നുള്ള കസ്റത്ത് എന്നുള്ള ഒരു മസ്തറാക്കി മാറ്റിയത് നമുക്ക് കാണാം ഇനി മൂന്നാമത്തത് അതമന്ന അന്നൽ ഖമറ ത്വാലിഉൻ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം ചന്ദ്രൻ ഉദിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവെന്നാണല്ലോ അപ്പോൾ ചന്ദ്രൻ്റെ ഉദയത്തെ ഞാൻ ആഗ്രഹിക്കുന്നുവെന്ന് നമുക്കൊരു മസ്തറാക്കിയതിനെ പറയാം അല്ലേ അതമന്ന തുലൂ അൽ ഖമരി എന്ന് നമുക്ക് പറയാം അപ്പോൾ അന്നൽ ഖമറ ത്വാലിഉൻ എന്നുള്ളതിന് നമുക്ക് ഒരു മസ്തറാക്കിയിട്ട് തുലൂ അൽ ഖമരി എന്നുള്ള രീതിയിലേക്ക് മാറ്റി പറയാം ഇനി ബാക്കിയുള്ള ഉദാഹരണങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ് അലിംതു അന്നൽ ഖിതാറ മുതഹല്ലിക്കുൻ എന്നുള്ളതിന് അലിംതു തഹറുക്കൽ ഖിതാരി ഓക്കെ ആ ട്രെയിന് ചലിക്കുന്നുവെന്നത് ഞാൻ മനസ്സിലാക്കി ഇനി ലുന്ന അന്നന്നെത്തീറ്റ തഹസനത്തുൻ എന്നുള്ളതിന് നമുക്ക് മസ്തറാക്കിയിട്ട് എങ്ങനെ മാറ്റാം ലുന്ന ഹുസ്നുൻ നെത്തീജത്തി ഓക്കെ റിസൾട്ട് നന്നാവുക എന്നുള്ളത് പ്രതീക്ഷിക്കപ്പെടുന്നു ഭാവിക്കപ്പെടുന്നു ഇനി ആറാമത്തത് ഉരിഫ അന്ന സാരിഖ ജരീഉൻ എന്നുള്ളതിന് നമുക്ക് ഉരിഫ ജറാഅത്തു സാരിഖ് എന്നാക്കാം അല്ലേ കള്ളൻ്റെ ധീരത അറിയപ്പെട്ടു എന്നാക്കാം ഇനി ഏഴാമത്തതും അഅ്തൈതുഹു ലി അന്നഹു ഫഖീറുൻ അവൻ പാവപ്പെട്ടവനാണ് എന്നതിനാൽ ഞാനവന് നൽകി എന്നാണല്ലോ ഏഴാമത്തെ ജുംലയുടെ അർത്ഥം അതിനെ നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം അഅ്തൈതുഹു ലി ഫഖരിഹി അവൻ്റെ ദാരിദ്ര്യം കാരണത്താൽ ഞാനവന് നൽകി ഇവിടെ ലി അന്നഹു ഫഖീറുൻ എന്നുള്ള അവിടുത്തെ അന്ന പിന്നെ അതിനുശേഷം വന്നിട്ടുള്ള അതിൻ്റെ ഇസ്മ പിന്നെ ഫഖീറുൻ എന്നുള്ള ഖബർ ഇവ മൂന്നിനെയും ചേർത്തിക്കൊണ്ട് ഇവിടെ ഫഖരിഹി എന്നാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട് ഇനി എട്ടാമത്തത് ലാ ഷക്ക ഫി അന്നൽ അദബ വാജിബുൻ എന്നുള്ളിടത്തെ നമുക്ക് എങ്ങനെ മാറ്റി എഴുതാം ലാ ഷക്ക ഫി വുജൂബിൽ അദബ് എന്ന് അന്നൽ അദബ വാജിബുൻ എന്നുള്ളതിന് വുജൂബിൽ അദബ് എന്നുള്ള രീതിയിൽ മസ്തറാക്കി നമുക്ക് മാറ്റി എഴുതാൻ കഴിയും ഓക്കെ അപ്പോൾ എട്ട് രൂപത്തിലുള്ള ജുംല അന്ന എന്ന് വന്ന ജുംല നമ്മൾ മനസ്സിലാക്കി അതോടുകൂടെ തന്നെ അവിടെയുള്ള അന്നയും അതിൻ്റെ ഇസ്മും ഖബറും ചേർത്തിട്ട് മറ്റൊരു മസ്തറാക്കിയിട്ടും നമ്മൾ ആ ജുംലയെ മാറ്റി എഴുതി
ഓക്കേ ഇങ്ങനെ ഒരു അന്ന എന്നുള്ള പദത്തിന് ശേഷമുള്ള സാധനത്തെ ഒരു ജുംലയാക്കാൻ കഴിയും എന്നും എന്നുണ്ടെങ്കിൽ അവിടെയുള്ള അന്ന എന്നുള്ളതിന് ആദ്യത്തിൽ നമ്മൾ ഫത്ഹ് ആണ് നൽകുക എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓക്കേ അപ്പോൾ യസുറുനി എന്നതിന് ശേഷം അന്ന എന്നാണോ ഇന്ന എന്നാണോ ഉപയോഗിക്കേണ്ടത് എന്നുള്ള ഒരു കൺഫ്യൂഷൻ വന്നാൽ നമ്മൾ എന്ത് നോക്കിയാൽ മതി അവിടെയുള്ള അന്നയുടെ ശേഷമുള്ള ഇസ്മിനെയും ഖബറിനെയും ചേർത്തിക്കൊണ്ട് ഒരു മസ്തറാക്കാൻ പറ്റുമോ എന്ന് നോക്കുക അങ്ങനെ മസ്തറാക്കാൻ പറ്റും എന്നുണ്ടെങ്കിൽ അവിടെ അന്ന എന്നാണ് ചേർത്തി കൊടുക്കേണ്ടത് എന്നർത്ഥം ഓക്കെ അപ്പോൾ ഇതാണ് ഈ ഒരു പാഠത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനുള്ളത് ഇനി മറ്റൊരു കാര്യവും കൂടി നമുക്ക് പഠിക്കുവാനുണ്ട് അതിനു മുമ്പ് നമുക്ക് കായിതയിലേക്ക് കടക്കാം കായിതയിൽ പറയുന്നത് നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യം തന്നെയാണ് ഒന്ന് നോക്കുക 107-ാമത്തെ കായിത തുഫ്തഹു ഹംസത്തു അന്ന അന്ന എന്നുള്ളതിലെ ഹംസ ഫതഹ് ചെയ്യപ്പെടും എങ്ങനെയെങ്കിൽ ഇദാ ഹല്ലത്ത് ഹല്ല എന്നാൽ ഇറങ്ങി എന്നാണ് അർത്ഥം ഇദാ ഹല്ലത്ത് ഹിയ ഈ അന്ന എന്നുള്ളത് ഇറങ്ങുകയാണ് എങ്കിൽ വസ്മുഹ വ ഖബറുഹ അതിൻ്റെ ഇസ്മും അതിൻ്റെ ഖബറും കൂടെ അത് ഇറങ്ങുകയാണ് എങ്കിൽ മഹല്ലൽ മസ്തരി ഒരു മസ്തറിൻ്റെ സ്ഥാനത്ത് അപ്പോൾ മസ്തറിൻ്റെ സ്ഥാനത്ത് അന്നയും അതിൻ്റെ ഇസ്മും അതിൻ്റെ ഖബറും ഇറങ്ങാൻ കഴിയുമെങ്കിൽ അവിടുത്തെ അന്ന എന്നുള്ളതിൻ്റെ ഹംസക്ക് നമ്മൾ ഫതഹ് ആണ് നൽകേണ്ടത് യസുറുനി അന്നക്ക മുത്തിയുൻ എന്നുള്ളയിടത്ത് അന്നക്ക മുത്തിയുൻ എന്നുള്ളതിനെ നമുക്ക് ഈ താഴ്ത്തുക എന്ന് മാറ്റി എഴുതാൻ കഴിയും എന്നുണ്ടെങ്കിൽ ആ ഹംസയ്ക്ക് നമ്മൾ അന്നക്ക എന്നാണ് നൽകേണ്ടത് എന്നർത്ഥം ആ ഹംസയ്ക്ക് ഫത്ഹ ആണ് നൽകേണ്ടത് ഇനി 108-ാമത്തെ കായിത നോക്കാം അൽ മസ്തറുൽ മുക്കവ്വനു മിൻ അന്ന വസ്മിഹ വ ഖബരിഹ യുസമ്മ ബിൽ മസ്തറിൽ മുഅവ്വലി ഓക്കെ നമ്മളിപ്പോൾ അന്നക്ക മുത്തിയുൻ എന്നുള്ളതിന് ഇതാഅതുക എന്നാക്കിയല്ലോ ആ ഇതാഅതുക എന്നുള്ളതിന് നമ്മൾ അൽ മസ്തറുൽ മുഅവ്വലു എന്നാണ് പറയാറുള്ളത് സങ്കല്പിക്കപ്പെടുന്ന മസ്തർ എന്നർത്ഥം ഓക്കെ അതാണ് അൽ മസ്തറുൽ മുക്കവ്വനു ഉണ്ടാക്കപ്പെടുന്ന മസ്തർ മിൻ അന്ന വസ്മിഹ വ ഖബരിഹ അന്ന പിന്നീട് അതിൻ്റെ ഇസ്മ് അതിൻ്റെ ഖബർ എന്നിവയിൽ നിന്നും ഉണ്ടാക്കപ്പെടുന്ന മസ്തറാകുന്നത് യുസമ്മ അത് പേര് വിളിക്കപ്പെടുന്നു ബിൽ മസ്തറിൽ മുഅവ്വലി അതിനെക്കുറിച്ച് നമ്മൾ അൽ മസ്തറുൽ മുഅവ്വലി എന്നാണ് വിളിക്കാറുള്ളത് അപ്പോൾ ഈ ഇതാഅതുക എന്നുള്ള നമ്മുടെ ആദ്യത്തെ ഉദാഹരണത്തിലെ ആ മസ്തറിനെ നമ്മൾ അൽ മസ്തറുൽ മുഅവ്വലു എന്നാണ് പറയാറുള്ളത് എന്നർത്ഥം ഓക്കെ ഇനി അടുത്തത് നോക്കാം 109-ാമത്തെ കായിത യകൂനുൽ മസ്തറുൽ മുഅവ്വലു ഇങ്ങനെയുള്ള മസ്തറുൽ മുഅവ്വല് ആകും മസ്തറുൽ മുഅവ്വൽ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ സൂചിപ്പിച്ചു അന്ന അതിൻ്റെ ഇസ്മ് അതിൻ്റെ ഖബർ ഇവയെല്ലാം ചേർന്ന് വന്നിട്ടുള്ള ആ മസ്തറിനെ കുറിച്ചാണ് നമ്മൾ മസ്തറുൽ മുഅവ്വലി എന്ന് പറയുന്നത് ആ മസ്തറുൽ മുഅവ്വല് ആകും ഫാഇലൻ അത് ഫാഇലാകാം വ മഫ്ഊലൻ ബിഹി മഫ്ഊലൻ ബിഹി ആകാം വ നായിബ ഫാഇലിൻ നായിബ ഫാഇലാകാം നായിബ ഫാഇൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മജ്ഹൂൽ ായ ഫിഅലുകളുടെ ശേഷം വരുന്ന ഫാഇലിനെയാണ് നമ്മൾ നായിബ് ഫാഇൽ എന്ന് വിളിക്കുന്നത് അല്ലേ അപ്പോൾ നായിബ് ഫാഇലാകാം വ മജ്റൂറും ബി ഹർഫ് ജറിൻ ഒരു ഹർഫ് ജറ് കൊണ്ട് മജ്റൂറും ആകാവുന്നതാണ് ഇങ്ങനെ നാല് രൂപത്തിലും ഈ മസ്തറുൽ മുഅവ്വല് ആകാവുന്നതാണ് എന്നർത്ഥം അത് നമ്മൾ ഉദാഹരണത്തിലേക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയും ആദ്യത്തെ ഉദാഹരണം എന്നായിരുന്നു യസുറുനി അന്നക മുത്തിയുൻ എന്നുള്ളതിനെ മസ്തറ മുഅവ്വലാക്കുമ്പോൾ യസുറുനി ഇതാഅതുക എന്നാണ് വന്നത് അല്ലേ ഇതാഅതുക എന്നുള്ളത് അവിടെ എന്താണ് യസുറു എന്നുള്ളതിൻ്റെ ഫാഇലായിട്ടാണ് വന്നിട്ടുള്ളത് നിന്റെ അനുസരണയാണ് എന്നെ സന്തോഷിപ്പിക്കുന്നത് എന്നർത്ഥം ഇനി രണ്ടാമത്തേത് നോക്കിയാലോ യുഅലിമുനി കസ്റത്തുൽ ഖുബാരി ഇവിടെ കസ്റത്തുൽ ഖുബാരി എന്നുള്ളത് യുഅലിമു എന്നുള്ളതിൻ്റെ ഫാഇലാണ് അല്ലേ ഉലിമു എന്നുള്ളത് കസ്റത്തുൽ ഖുബാറാണ് ചെയ്യുന്നത് പൊടിപടലത്തിൻ്റെ ആധിക്യം എന്നെ വേദനിപ്പിക്കുന്നുവെന്നാണല്ലോ അപ്പോൾ ആദ്യത്തെ രണ്ട് ഉദാഹരണത്തിൽ മസ്തറുൽ മുഅവ്വല് വരുന്നത് എങ്ങനെയാണ് ഫാഇലായിട്ടാണ് വരുന്നത് ഇനി രണ്ടാം മൂന്നാമത്തെയും നാലാമത്തെയും ഉദാഹരണത്തിൽ അവ മഫ്ഊൽ ബിഹി ആയിട്ടാണ് മസ്തറുൽ മുഅവ്വല് വരുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം അല്ലേ അതമന്ന അന്നൽ ഖമറ ത്വാലിഉൻ എന്നുള്ളതിനെ മസ്തറുൽ മുഅവ്വലിലേക്കാക്കിയാൽ അതമന്ന തുലുഅൽ ഖമരി എന്നാണാവുന്നത് അല്ലേ ഇനി നാലാമത്തതോ അലിംതു തഹറുക്കൽ ഖിതാരി എന്നാണാവുന്നത് അവ ഇവിടെ രണ്ടിടത്തെയും മസ്തറുൽ മുഅവ്വൽ എന്താണ് ഒന്ന് തുലു അൽ ഖമരി രണ്ട് തഹറുക്കൽ ഖിതാരി ഇവ രണ്ടും എന്താണ് മഫ്ഊൽ ബിഹി ആയിട്ടാണ് വന്നിട്ടുള്ളത് അതമന്ന എന്നുള്ളതിൻ്റെ മഫ്ഊൽ ബിഹിയാണ് തുലു അൽ ഖമരി എന്നുള്ളത് അലിംതു എന്നുള്ളതിൻ്റെ മഫ്ഊൽ ബിഹിയാണ് തഹറുക്കൽ ഖിതാരി എന്നുള്ളത്
ഓക്കെ ഇനി അഞ്ച് ആറ് ഉദാഹരണങ്ങൾ നോക്കിയാലോ ലുന്ന അന്ന നതീജത ഹസനത്തുൻ എന്നുള്ളതിനെ മസ്ദർ മുഅവ്വലാക്കിയാൽ ലുന്ന ഹുസ്നുൻ നതീജത്തി എന്ന് നമുക്ക് ലഭിക്കും അല്ലേ ആറാമത്തേത് ഉരിഫ അന്ന സാരിഖ ജരീഉൻ എന്നുള്ളതിനെ മസ്ദർ മുഅവ്വലാക്കിയാൽ ഉരിഫ ജറാഅത്തു സാരിഖി എന്ന് നമുക്ക് ലഭിക്കും ഏതായിരുന്നാലും ഈ അവസരത്തിൽ മസ്ദർ മുഅവ്വലായിട്ടുള്ള ഹുസ്നുൻ നതീജത്തി എന്നുള്ളതും ജറാഅത്തു സാരിഖി എന്നുള്ളതും ലുന്ന എന്നുള്ളതിന്റെ നായിബ് ഫാഇലാണ് ഉരിഫ എന്നുള്ളതിന്റെ നായിബ് ഫാഇലാണ് അല്ലേ ലുന്ന എന്നുള്ളതിന്റെ നായിബ് ഫാഇലാണ് ഹുസ്നുൻ നതീജത്തി എന്നുള്ളത് ഉരിഫ എന്നുള്ളതിന്റെ നായിബ് ഫാഇലാണ് ജറാഅത്തു സാരിഖി എന്നുള്ളത് അപ്പോൾ ഇവിടെ രണ്ടിടത്തും മസ്ദർ മുഅവ്വൽ വന്നിട്ടുള്ളത് നായിബ് ഫാഇലായിട്ടാണ് ഇനി ഏഴ് എട്ട് ഉദാഹരണത്തിലോ അഅതൈതുഹു ലിഅന്നഹു ഫഖീറുൻ എന്നുള്ളതിനെ നമ്മൾ ലിഅന്നഹു ഫഖീറുൻ എന്നുള്ളതിനെ ഫഖരിഹി എന്നുള്ള മസ്ദർ മുഅവ്വലാക്കുമ്പോൾ അഅതൈതുഹു ലിഫഖരിഹി എന്ന് വരുന്നു എട്ടാമത്തേതിൽ ലാ ശക്ക ഫി അന്നൽ അദബ വാജിബുൻ എന്നുള്ളതിലെ അന്നൽ അദബ വാജിബുൻ എന്നുള്ളതിനെ മസ്ദർ മുഅവ്വലാക്കുമ്പോൾ വുജൂബുൽ അദബ് എന്ന് വരുന്നു ആ ജുംല ലാ ശക്ക ഫി വുജൂബിൽ അദബ് എന്നാകുന്നു ഇവിടെ രണ്ടിടത്തും നോക്കിയാൽ ഫഖരിഹി എന്നുള്ള മസ്ദർ മുഅവ്വലും വുജൂബിൽ അദബ് എന്നുള്ള മസ്ദർ മുഅവ്വലും മജറൂറായിട്ടാണ് വന്നിട്ടുള്ളത് അല്ലേ ഫഖരിഹി എന്നുള്ളതിന് മുമ്പ് ഹർഫു ജറായിട്ടുള്ള ലാമുണ്ട് വുജൂബിൽ അദബ് എന്നുള്ളതിന് മുമ്പ് ഹർഫു ജറായിട്ടുള്ള ഫീയുണ്ട് അല്ലേ അപ്പോൾ ഇവ രണ്ട് കാരണത്താൽ ഈ രണ്ട് മസ്ദർ മുഅവ്വലും മജറൂറായിട്ടാണ് വന്നിട്ടുള്ളത് അതാണ് നമ്മൾ ഖായിദയിൽ പഠിച്ചത് ഇങ്ങനെയുണ്ടാകുന്ന മസ്ദർ മുഅവ്വലുകൾ ഒന്നുകിൽ ഫാഇലാകാം ആദ്യത്തെ രണ്ട് ഉദാഹരണങ്ങളെപ്പോലെ അല്ലെങ്കിൽ മഫ്ഊൽ ബിഹിയാകാം മൂന്ന് നാല് ഉദാഹരണങ്ങളെപ്പോലെ അല്ലെങ്കിൽ നായിബ് ഫാഇലാകാം അഞ്ച് ആറ് ഉദാഹരണങ്ങളിൽ പറയപ്പെട്ടതുപോലെ അല്ലെങ്കിൽ മജ്റൂറം ബി ഹർഫിൽ ജർ ആകാം ഏഴ് എട്ട് ഉദാഹരണങ്ങളിൽ പറയപ്പെട്ടതുപോലെ എന്നർത്ഥം